ഹലോ വ്യൂസ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ട്രിപ്പിൾ ലെയർ പൈനാപ്പിൾ പുഡിംഗ് ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പുഡിംഗ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് ലെയറാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ആവശ്യമുള്ളത് പൈനാപ്പിൾ പീസസ് ആണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു നോൺ സ്റ്റിക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ വളരെ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് സിറപ്പെല്ലാം ഒന്ന് ചെറുതായിട്ട് തിക്കായി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇതുപോലെ ആയിട്ടുണ്ട്, പൈനാപ്പിൾ ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരയെല്ലാം ചെറുതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആവുമ്പോൾ വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. ഇത് ചൂട് പോയി കഴിഞ്ഞാൽ തിക്കായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. പുഡിംഗ് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് റെഡി ആയിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ലെയറായി. ഇനി നമുക്ക് അടുത്ത ലെയർ ഉണ്ടാക്കാം. അടുത്ത ലെയർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യം പാലാണ്. അപ്പോൾ അതിനായിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ പുഡിംഗ് ഞാൻ കോൺഫ്ലവർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 1/3 കപ്പ് കോൺഫ്ലവറും അതുകൂടാതെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം കോൺഫ്ലവർ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് 1/2 ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് 1 കപ്പ് ഫുൾ ഫാറ്റ് മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീമിൽ തന്നെ മധുരം ഉള്ളത് കൊണ്ട് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയെ ചേർക്കുന്നുള്ളൂ. വിപ്പിംഗ് ക്രീം അല്ല, ഫുൾ ഫാറ്റ് മിൽക്കാണ് ചേർക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിലേക്ക് അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. പാൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പൈനാപ്പിൾ പുഡിംഗ് ആയതുകൊണ്ട് ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. അതല്ല, നിങ്ങൾക്ക് വാനില എസൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പാൽ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തിക്കായി വരുന്നുണ്ട്. ഇനി ഫ്ലെയിം സിമ്മിൽ വെച്ച ശേഷം 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി തിളച്ചിട്ടിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി പൈനാപ്പിളിൻ്റെ മീതെ റെഡി ആയിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടൻ തന്നെ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ചൂട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. കാരമൽ പുഡിംഗ്, ബ്രെഡ് പുഡിംഗ്, മിൽക്ക് പുഡിംഗ്, കോഫി പുഡിംഗ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണണം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ സെറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തേർഡ് ലെയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്തുതന്നെ സെറ്റ് ആവാനായിട്ട് വെച്ചാൽ മതി. ഇനി തേർഡ് ലെയർ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. 2 കപ്പ് പൈനാപ്പിൾ ജ്യൂസ് കിട്ടേണ്ട രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ അരച്ചെടുക്കുന്നുണ്ട്. ജ്യൂസ് റെഡിയായി കഴിഞ്ഞാൽ 2 കപ്പ് അളവിൽ മാത്രമേ എടുക്കാവൂ. അതല്ല, അത് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ അധികം ചേർത്ത് കൊടുക്കണം. എത്രയും കിട്ടിയിട്ടുണ്ട്, ഇത് 2 കപ്പ് ജ്യൂസ് ഉണ്ട്. ഇനി ഇതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഒഴിക്കുന്നില്ല, കുറച്ച് ജ്യൂസ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മാറ്റി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ജ്യൂസിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് പൈനാപ്പിൾ ജ്യൂസിലേക്ക് കോൺഫ്ലവർ ചേർത്ത് നന്നായിട്ടൊന്ന് തിക്കാക്കിയെടുക്കണം. ഇതിനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച ശേഷം മാത്രം ഇതിലേക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചത് ചേർത്താൽ മതി. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം സിമ്മാക്കിയിട്ടുണ്ട്. ഒരരിപ്പയിലൂടെ കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. നല്ലപോലെ തിക്കാവുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവേണ്ടത്. പുഡിംഗ് റെഡിയായി വരുമ്പോൾ നല്ലപോലെ തിക്കായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇളക്കിയെടുക്കാം.
ആദ്യം ഒഴിച്ചു വെച്ചിരിക്കുന്നത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ പൈനാപ്പിൾ റെഡിയായത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ ചെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്, ചെറുതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഫുഡ് റാപ്പർ വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. ഞാനിത് 6 hours ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചതാണിത്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓവർ നൈറ്റ് വെക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ട്രിപ്പിൾ ലെയർ പൈനാപ്പിൾ പുഡിംഗ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വരെ ബൈ ബൈ, താങ്ക് യു.